ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എസ് വി ആർ കുവൈത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഇന്ന് രാവിലെ മുതലേ വിളിച്ച് ചോദിക്കുന്നുണ്ട് ചാർട്ടേഡ് ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ രജിസ്റ്റർ ചെയ്ത ആ ട്രാവലിൽ നിന്നും വിളി വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോളുകൾ, ഒത്തിരി കോളുകൾ ഇന്ന് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി അതിനെക്കുറിച്ചുള്ള വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾ എസ് പി ആർ കുവൈത്തിൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അനേബിൾ ചെയ്ത് വെക്കുക, പ്രത്യേകിച്ചിട്ട് കുവൈത്തിലുള്ളവർ. കാരണം കുവൈത്തിൽ മാറി മാറി വരുന്ന നിയമവശങ്ങളും ഇവിടുത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമാണ് ഞങ്ങൾ ഈ ചാനൽ വഴി പോസ്റ്റ് ചെയ്യുന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വരും. പ്രത്യേകിച്ചിട്ട് കുവൈത്തിലുള്ളവർ ആ ബെൽ ബട്ടൺ ഒന്ന് അനേബിൾ ചെയ്ത് വെച്ചെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോഴപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എല്ലാവരും കണ്ടു കാണും, ഒരു 10-20 ദിവസങ്ങൾക്ക് മുമ്പ് പല സംഘടനകളും പല ട്രാവലുകളും നാട്ടിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് അവരെല്ലാവരും ഒരു ലിങ്ക് ലോഞ്ചിങ് ചെയ്തിരുന്നു. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞുള്ള മെസ്സേജുകൾ വാട്സപ്പ് അതുപോലെ തന്നെ ഫേസ്ബുക്കുകൾ വഴി വന്നത്, കുവൈത്തിൽ മാത്രമല്ല ഗൾഫിലെല്ലാ സ്ഥലത്തും. അപ്പോൾ ഇപ്പോൾ അതിൽ ഏതൊക്കെ ട്രാവലിന് ഏതൊക്കെ സംഘടനകൾക്ക് കുവൈത്തിൽ നിന്നും ഫ്ലൈറ്റിന് അനുമതി കിട്ടി എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത്, ആ സംഘടനയുടെ പേരും അതുപോലെ തന്നെ ട്രാവലിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളെ വിളിക്കുമ്പോൾ, നിങ്ങളെ വിളിച്ചു കഴിഞ്ഞെങ്കിൽ അവർ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ, അങ്ങനെ നിങ്ങൾ എന്തൊക്കെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഫുൾ ഡീറ്റെയിൽസ് ആണ് നിങ്ങളോട് പറഞ്ഞു തരുന്നുള്ളത്. അതിനുശേഷം അവർ ചോദിക്കും, നാട്ടിൽ പോകാൻ താല്പര്യമുണ്ട് എന്ന് ചോദിക്കും. ആ, എനിക്ക് താല്പര്യമുണ്ട്. ശരി, എങ്കിൽ ഈ അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾ ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ കുവൈത്തിൽ പല ചില സംഘടനകൾക്കും അതുപോലെ തന്നെ ട്രാവലിനും ചില ട്രാവലുകൾക്കും ചാർട്ടേഡ് ഫ്ലൈറ്റിന് അനുമതി കിട്ടി എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ചിലപ്പോൾ ഈ വിളിക്കുന്നത് സത്യമാണെങ്കിലോ, അത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞെങ്കിൽ ഏത് സംഘടനയുടെ പേര് പറഞ്ഞാണ് വിളിച്ചത്, ആ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ആ സംഘടനയെക്കുറിച്ച് നന്നായി അറിയുന്ന ആൾക്കാരോടോ ഇതിൻ്റെ നിജസ്ഥിതി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാവൂ. അത് ട്രാവലായെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ ട്രാവലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ആ ട്രാവലുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോടോ അതിൻ്റെ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാവൂ. അപ്പം നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് കറക്റ്റായി നമ്മുടെ ഡീറ്റെയിൽസ് ആ വിളിച്ചാൾ പറഞ്ഞു തന്നത് എന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുമ്പൊക്കെ പാകിസ്ഥാനികൾ ഒരു കോൾ വിളിച്ചിരുന്നു വിവാ കമ്പനിയുടേത്, അതുപോലെ തന്നെ ഒറിഡോ കമ്പനിയുടെ പേരൊക്കെ പറഞ്ഞ് അവർ നമ്മളോട് വിളിച്ചിട്ട് നമ്മളോട് നമ്മുടെ ഡീറ്റെയിൽസ് കറക്റ്റ് പേരും കാര്യങ്ങളാണ് പറയുന്നത്. പറഞ്ഞതിന് ശേഷം പറയും, നിങ്ങൾക്ക് ലക്കി ഡ്രോ അടിച്ചിട്ടുണ്ട്, നിങ്ങളൊരു 20 ദിനാട്ട കാർഡ് വാങ്ങിച്ച് അതിൻ്റെ ആ റീചാർജ് സീക്രട്ട് നമ്പർ ഇങ്ങോട്ട് അയച്ചു തരൂ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു തട്ടിപ്പ്. അപ്പോൾ അവരും എങ്ങനെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് എടുക്കുന്നത്? അതൊക്കെയാണ് ഇതുപോലുള്ള ലിങ്കുകൾ ഒക്കെ ഹാക്ക് ചെയ്താണ് നമ്മുടെ ഡീറ്റെയിൽസ് അവർ കൈക്കലാക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സംഘടനകളുടെ ഈ രജിസ്റ്റർ ചെയ്ത അതുപോലെ ട്രാവലുകളുടെ രജിസ്റ്റർ ചെയ്ത ആ ലിങ്കുകളിൽ നിന്നും ഹാക്ക് ചെയ്തുകൊണ്ടാണ് അവരെല്ലാം നല്ല ഇതിൽ പ്രവർത്തിക്കുക, ഇതിനെ പഠിച്ച ആൾക്കാർ അവരുടെ കയ്യിലുണ്ടാവും. അങ്ങനെ ഹാക്ക് ചെയ്ത് ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് നമുക്ക് വിളിച്ച് നമ്മളെ ചൂഷണം. കാരണം അവർക്കറിയാം നമ്മളെല്ലാവരും എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്നുള്ളത്. അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിച്ച പൈസയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയും ഒക്കെ ആക്കിയിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്, ചാടി പോവും എന്ന് അവർക്കറിയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പ്രവാസികളെ കൊത്തി വലിക്കാൻ 4 ഭാഗത്തും കഴുകന്മാരുണ്ട്. അത് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഈ കാശ് കൊണ്ടുപോയി കൊടുക്കരുത്. അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ചതിൻ്റെ ശേഷം മാത്രമേ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാവൂ. പിന്നൊരു കാര്യം ഉണർത്താനുള്ള, സുഹൃത്തുക്കളെ, അങ്ങനെ കോൾ വന്നെങ്കിൽ ആ കോളും അവഗണിക്കരുത്. കാരണം ചിലപ്പോൾ അത് സത്യമാണെങ്കിലോ, വിളിച്ചെങ്കിൽ മാന്യമായി തന്നെ സംസാരിക്കുക. അതിന് ശേഷം അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യുക, അല്ലാതെ ചാടി ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യരുത്. പിന്നൊരു കാര്യം ഉണർത്താനുള്ളത്, ഞാൻ ചെയ്യുന്ന വീഡിയോസ് പഴയതുപോലെയല്ല. ഇപ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ഡൗൺലോഡ് ചെയ്ത് പോകുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ വാട്സപ്പിൽ കിട്ടുന്ന എൻ്റെ ഈ വീഡിയോസ് ആർക്കും കാണുന്ന സുഹൃത്തുക്കൾക്ക് എൻ്റെ വീഡിയോസിനെ കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നേരെ യൂട്യൂബിൽ കയറുക, SVR കുവൈറ്റ് എന്നടിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരു ലോഗോ അവിടെ കാണും, അതിൽ ഈ വീഡിയോസ് ഉണ്ടാവും. അതിന് താഴെ കമൻ്റായി രേഖപ്പെടുത്തുക. ഇനി നല്ലൊരു വീഡിയോസുമായി വരുന്നതുവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഗുഡ് ബൈ.